ഇതുപോലൊരു വൈറ്റും ഈ ഒരു പിങ്ക് ത്രെഡും യൂസ് ചെയ്ത് രണ്ട് കുട്ടി ബേർഡ്സിനെ ഉണ്ടാക്കിയാലോ? ഈ വുളൻ ത്രെഡ് യൂസ് ചെയ്തിട്ട് എന്ത് ചെയ്യും എന്ന് ചിന്തിച്ചപ്പോഴാണ് കൂടുതലും ആൾക്കാർ കീ ചെയിൻസ് പോംബോംസ് ഒക്കെ ഉണ്ടാക്കുന്ന കണ്ടത്. അപ്പൊ കുറച്ച് വെറൈറ്റിക്ക് നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യേണ്ടതെന്ന് വിചാരിച്ചു ഈ കുട്ടി ബേർഡ്സിനെ ഞാൻ പിൻട്രസ്റ്റിൽ കണ്ടു. പിന്നെ ഒട്ടും വൈകിയില്ല, ഇതുപോലൊരു കുട്ടി ബേർഡ്സിനെ ഉണ്ടാക്കി. ഈ കുട്ടി ബേർഡ്സിനെ ഉണ്ടാക്കുന്നത് പിന്നിലും ഒരു കാര്യമുണ്ട്. ഇത് വെച്ചിട്ട് നമുക്ക് വേറൊരു ക്രാഫ്റ്റും കൂടെ ചെയ്യണം. അത് നമ്മുടെ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം കേട്ടോ. കണ്ടിട്ട് ഒരു ബേർഡ്സിന്റെ ലുക്ക് ഒക്കെ ഉണ്ടോ എന്നുള്ളത് നിങ്ങൾ കമന്റിൽ പറയാൻ മറക്കണ്ട. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കാനും കൂടെ നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ ബൈ.